Hi friends, welcome to my channel. Anunia Vlogs. In the video, special video ഒരു garden updation, a small vlogging video in Malayalam. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടാണ് ശ്രമിക്കുക. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിന്റെ നെയിം അനുനിയ വ്ലോഗ്സ്. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ഫോളോ ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഒരാൾ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഭയങ്കരമായ ഒരു കലയിലാണ്. ഞാനിപ്പം കുറച്ച് ദിവസമായി ചിത്രമെല്ലാം വരച്ചിട്ട് വാട്ടർ കളർ കൊണ്ട് പെയിന്റ് ചെയ്യുന്നത്. പക്ഷെ അത് പുറത്തായി പോകുന്നുണ്ട്. നമ്മൾ ഫ്ലാറ്റ് ബ്രഷ് ആയതുകൊണ്ട് അതിനോണ്ട് പെയിന്റ് ചെയ്യുമ്പോൾ പുറത്തായി പോകുന്നുണ്ട്. നമ്മുടെ തീപ്പെട്ടിക്കുള്ളി മാച്ച് സ്റ്റിക്സ്. ഓക്കെ, ഞാനൊരു ചിത്രം വരച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വീഡിയോ എടുക്കാൻ ഇവിടെ ഫോണില്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. സോറി, അതിനൊരു സോറി പറയുകയാണ്. ഇതാണ് നീ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. ഈ ചിത്രം ഏതാണെന്ന് കണ്ടോ? അങ്ങോട്ട് നോക്കി, അത് കാണിച്ചു തരാം. ആ ചിത്രമാണ് ഞാൻ ഇവിടെ വരക്കുന്നത്. ഈ ചിത്രം ഇവിടുന്ന് നോക്കിയിട്ട് ബുക്കിലേക്ക് പകർത്തുക. അതാണ് നീയുടെ പരിപാടി. ഇനി ഞാൻ വരച്ച ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ വരച്ച ചിത്രം. ഇതാരാണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഫ്രണ്ട്സ്, വേറൊരു ചിത്രം കൂടി വരച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് അടുത്ത ചിത്രം. ഇതാരാണെന്നും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഇതാരാണെന്ന്. ഇതിന്റെ എല്ലാം ഒരു ഷൂട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളെ ഗാർഡനിലുള്ള എല്ലാ സംഭവങ്ങളും കുറച്ച് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് ആ അപ്ഡേഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഗാർഡൻ്റെ അകത്ത് കുറച്ച് ചെടികളും അതെല്ലാം സ്ഥാനം മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളന്ന് നട്ട ഒരു ചെടിയുണ്ട്, അതിൻ്റെ അപ്ഡേഷനും കൂടി ഉണ്ട്. പിന്നെ എല്ലാം ഒന്നും മാറി മറിഞ്ഞിട്ടാണ് ഉള്ളത്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നീയ ഭയങ്കര തിരക്കിലാണ്. നീയ ഡ്രോയിങ് ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ വന്നതെന്ന് വെച്ചാൽ, നീയ പുതിയ ചെടികളെല്ലാം ഇവിടെ ഫിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുമെല്ലാം വളരുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് നമ്മൾ ഗാർഡൻ പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ ഫ്രണ്ട്സ് നീ ഇതാ ചിത്രം വരച്ചിരിക്കുകയാണ്. നല്ല കിടലൻ ചിത്രമാണ്. അതേപോലെ തന്നെ ഇനി ബൈ നിയാസിന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ചിത്രമാണ്. ആക്കുന്നൊന്നല്ല, ശരിക്കും പറഞ്ഞു. ഇതാണ് നീയുടെ ചിത്രം.